ഐ ബി ഉദ്യോഗസ്ഥർ കണ്ണൂരിൽ ഈ തീവയ്പ്പ് നടന്ന സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. ഐ ബി അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിലാണ് പരിശോധന. ഞങ്ങളുടെ പ്രതിനിധികൾ സ്ഥലത്ത് തുടരുന്നുണ്ട്. കിരൺ ഈ പരിശോധനയുടെ അടക്കം വിവരങ്ങൾ നൽകും. കിരൺ, ഇത് ഒരാളകത്ത് കയറി തീയിട്ടതാണെന്നുള്ള കാര്യം വ്യക്തമാവുമ്പോൾ ഇനി ആരാണ് അതിന് പിന്നിൽ, എന്തായിരുന്നു മോട്ടീവ്, കൂടുതൽ പേർ പിന്നിലുണ്ട്, ഇതൊക്കെയാണ് അറിയേണ്ടത്. ഇപ്പോൾ എങ്ങനെയാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത്? രജനി, ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ റെയിൽവേ പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതെങ്കിലും വിവിധ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് സമാന്തര അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാണുന്ന കോച്ച്, അതായത് ട്രെയിനിന്റെ ഈ ബേക്കിൽ നിന്നുമുള്ള രണ്ടാമത്തെ കോച്ചിന് ശേഷമുള്ള മൂന്നാമത്തെ കോച്ചിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഈ ഭാഗത്ത്, ഇതിനോട് ചേർന്ന ഭാഗം എന്ന് പറയുന്നത്, യാതൊരു തരത്തിലുള്ള സുരക്ഷാ ഭിത്തികളോ ഒന്നുമില്ലാത്തൊരു സ്ഥലം തന്നെയാണ്. ആളുകൾക്ക് യഥേഷ്ടം ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ട്രെയിനിന്റെ കോച്ച് ഏറ്റവും ഔട്ടറിലുള്ള ട്രാക്കിൽ ഇട്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് 2:30 ഈ ട്രെയിൻ പോകേണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഈ ട്രാക്കിൽ ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തേക്ക് ആർക്കും നിർബാധം എത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഐ ബി ഉദ്യോഗസ്ഥർ തന്നെ ഈ സ്ഥലത്തെത്തി, ഈ സ്ഥലം സന്ദർശിച്ചു, പരിശോധന നടത്തി. പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ അവർ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഉന്നതങ്ങളിലേക്ക് അവർ റിപ്പോർട്ട് നൽകും. ഒപ്പം NIA നേരത്തെ തന്നെ ഉള്ള എലത്തൂർ തീവപ്പ് കേസുമായി ബന്ധപ്പെട്ട് NIA നടത്തുന്ന അന്വേഷണമുണ്ട്. അതിന്റെ ബോഗി ഇതിന് തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. NIA ഈ സംഭവത്തെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള വിവരം ശേഖരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കേന്ദ്ര ഏജൻസികൾ അക്ഷരാർത്ഥത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം ഇപ്പോൾ പ്രാഥമികമായി തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടേക്ക് ഇന്നലെ രാത്രിക്ക് ഏതാണ്ട് 1:00 തന്നെ ഒരാൾ കടന്നു വരുന്നത്, ഒരു കന്നാസുമായി കടന്നു വരുന്ന CCTV ദൃശ്യങ്ങൾ, സമീപത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങൾ, ഭാരത് പെട്രോളിയം ഈ ഇന്ധന സംഭരണിക്ക് അടുത്തുള്ള CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ ആളെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. 4 പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഇത്തരത്തിൽ ചില ആളുകളെയൊക്കെ കസ്റ്റഡി എടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, മുമ്പ് ഇവിടെ ഈ സമീപത്തൊരു കുറ്റിക്കാടിന് തീയിട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഈ ഇന്ധന സംഭരണിക്ക് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു കുറ്റിക്കാടിനാണ് തീ വെച്ചിരുന്നത്. അന്ന് ഒരാളെ കസ്റ്റഡി എടുത്തത് പോലീസ്. അതൊരു മാനസിക അസ്വസ്ഥ നേരിടുന്ന ആളായിരുന്നു എന്നാണ് വിവരം. അങ്ങനെ ഈ സമീപത്ത് വരുന്ന ആളുകൾ, നിരന്തരമായി ഈ സമീപത്ത് കാണുന്ന ആളുകളെയൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്.